ഹായ്, ദിസ് ഇസ് പാർത്തി നായർ. എനിക്ക് തന്നെ അറിയാത്തൊരു ആൻസറാണ് ഇത്. ഞാൻ അത്ര കറക്റ്റ് ആയിട്ടല്ല ചെയ്യുന്നല്ലേ. വൈ ആം ഐ മോർ പ്രോമിനൻ്റ് ഇൻ തമിഴ് എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയാത്തൊരു ആൻസറാണ്. ദ തിങ് ഇസ്, ഞാൻ ചിലപ്പോൾ ഞാൻ ചെയ്ത രണ്ട് ഫിലിംസും പ്രോമിനൻ്റായിട്ട് രണ്ട് സ്റ്റാർസിനോട് ആക്ട് ചെയ്തിട്ടുണ്ട് തമിഴിൽ. അതുകൊണ്ടായിരിക്കാം, അവരുടെ മൂവീസ് പ്രോമിനൻ്റ് ആയതുകൊണ്ടായിരിക്കാം എനിക്കൊരു പ്രോമിനൻ്റ് സമ്മഴി വന്നത്. എനിക്ക് മലയാളത്തിൽ മേ ബി അത്രയും നമ്പർ ഓഫ് പ്രോമിനൻ്റ് ഫിലിംസ് ചെയ്തിട്ടില്ല. ആൻഡ് ഡെഫിനറ്റ്ലി മലയാളത്തിലും പ്രോമിനൻ്റ് മൂവീസ് ചെയ്താൽ പ്രോമിനൻ്റ് ആവും. സോ ദാറ്റ് ഇസ് ദി ഓൺലി ഡിഫറൻസ്. മൈ ഫേവറേറ്റ് ഇൻഡസ്ട്രി, എനിക്ക് ദാറ്റ്സ് എ വെരി ടഫ് ക്വസ്റ്റ്യൻ. പക്ഷേ ഓരോ ഇൻഡസ്ട്രിക്കും അതിൻ്റെ ഓൺ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. എന്ന് വെച്ചാൽ തമിഴ് ഇൻഡസ്ട്രി എടുത്താൽ പിന്നെ ഓർ തെലുഗു ഇൻഡസ്ട്രി എടുത്താൽ അവിടെ ആക്ടേഴ്സ് ദൈവങ്ങൾ മാതിരിയാണ്. ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര ആരാധനയും ഭയങ്കര സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് മലയാളം. പക്ഷേ ഒരു യുനോ മലയാളത്തിന് മൂവീസും സ്ക്രിപ്റ്റും ടെക്നീഷ്യൻസും മേക്കിങ്ങും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു 30 days or 40 days അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന റിസൾട്ട് വേറൊരു ഇൻഡസ്ട്രി മേ ബി ഒരു 100 days എടുത്താൽ പോലും ചിലപ്പം അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് മേക്കിങ്ങും, അത് മാത്രമല്ല സ്ക്രിപ്റ്റും ബ്രില്യൻ സ്ക്രിപ്റ്റ്സാണ്. അപ്പം മലയാളത്തിലെ ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ഡെഫിനറ്റ്ലി ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റ് മൂവീസ് എല്ലാം മലയാളമാണ്. സോ ഈ മൂന്ന് ഇൻഡസ്ട്രീസിലും നോക്കിയാൽ മൈ പേഴ്സണൽ ഫേവറേറ്റ് ഇൻഡസ്ട്രീസ് മലയാളം. Working with two piggies, Kamal sir and Ajit sir, definitely a great experience because നമ്മൾ എപ്പോഴാണ് ഫിലിംസ് ചെയ്തതെന്നും ഇറ്റ് മാറ്റേഴ്സ്. ലൈക്ക് എൻ്റെ സ്റ്റാർട്ടിംഗ് ഡേയ്സിൽ എനിക്ക് രണ്ട് വലിയ സ്റ്റാർസിനോട് ആക്ട് ചെയ്യാൻ പറ്റി. എനിക്ക് ഡെഫിനറ്റ്ലി ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ അവരുടെ കയ്യിൽ നിന്ന് കുറേ പഠിക്കാൻ പറ്റി, വളരെ നല്ല ടീംസ് ആയിരുന്നു. സോ എനിക്ക് ഭയങ്കര മെമ്മറബിൾ, ഇപ്പോഴും എൻ്റെ ഏറ്റവും മെമ്മറബിൾ ഫിലിംസ് പറഞ്ഞാൽ എന്നെ ആയിരുന്നാലും ഉത്തമ വില്ലനും ആണ്. ബിക്കോസ് ദാറ്റ്സ് ഐ ഗെസ് അവരുടെ ഹോൾ മൂവി, ആ ഹോൾ ടീം, അതുപോലത്തെ നല്ല ഹമ്പിൾ ആൻഡ് നല്ല സ്റ്റാർസിനോട് വർക്ക് ചെയ്യുന്നത് കാരണമായിരിക്കും. ആൻഡ് ഞാൻ വൺ മോർ തിങ് റിയലൈസ് ചെയ്തത്, നമ്മൾ എത്ര ഐ മീൻ നമ്മൾ വിചാരിക്കുന്ന പോലെ, എനിക്ക് തോന്നുന്നു ഈ വലിയ സ്റ്റാർസിനൊന്നും ആർക്കും ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓർ ജാഡ ഐ ഹാവ് നെവർ ഫെൽറ്റ് ഇറ്റ്. ആൻഡ് ഞാൻ സംസാരിച്ചിട്ടുള്ള എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. സോ ഈ യുനോ ദ മോർ വലിയ സ്റ്റാർസ് ആകുമ്പോൾ അവർ കൂടുതൽ ഹമ്പിൾ, ഡൗൺ ടു എർത്ത്, മോർ സ്വീറ്റ് ആൻഡ് അങ്ങനെയാണ് ആവുന്നത്. മേ ബി ബിക്കോസ് ദേ ഹാവ് സീൻ എവറിത്തിങ് ഇൻ ലൈഫ്. സോ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയ എക്സ്പീരിയൻസസ് ഈ രണ്ട് ഫിലിംസാണ്. ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്കൊരിക്കലും ഒരു കോംപ്ലെക്സോ അയ്യോ ഞാനിത് ചെയ്യുന്ന കറക്റ്റാണോ പേടി ഒരിക്കലും തോന്നിയിട്ടില്ല. ബിക്കോസ് അവരത്ര നല്ല ദേ വർ ബ്രില്യൻറ്റ് കോ സ്റ്റാർസ് ആൻഡ് നല്ല അഡ്വൈസസും തന്ന് ഭയങ്കര നല്ല ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അപ്പം. സോ എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും മെമ്മറബിൾ എക്സ്പീരിയൻസ് കമൽ സാറിൻ്റെ അജിത് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, എൻ്റെ ഈ എക്സ്പീരിയൻസ്, ഈ ഷോർട്ട് ഫിലിം കരിയറിലെ എക്സ്പീരിയൻസിൽ ഞാൻ ഏറ്റവും പഠിച്ച കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റോൾ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ സ്ക്രിപ്റ്റാണ്, ഒരു ഡയറക്ടറാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എൻ്റെ എക്സ്പീരിയൻസിൽ. അപ്പോൾ എനിക്കൊരു സ്റ്റാറിനെ കാട്ടിലും ഒരു കോആക്ടറിനെ കാട്ടി ഞാൻ കുറച്ചുകൂടെ വേ ചെയ്യുന്ന ചിലപ്പോൾ ഡയറക്ടറാവാം, ആ സ്ക്രിപ്റ്റാവാം, എൻ്റെ പോർഷനാവാം. അപ്പം ഡെഫിനറ്റ്ലി വിജയ് സാറിനോട് ആക്ട് ചെയ്താൽ ഐ വിൽ ബി വെരി വെരി ലക്കി. പക്ഷേ ഇറ്റ്സ് നോട്ട് ലൈക്ക് ഞാൻ അടുത്ത ഏത് സ്റ്റാറിനോട് ആക്ട് ചെയ്യുന്നതെന്ന് അതല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് അടുത്ത ഏതാണ് നല്ലൊരു സ്ക്രിപ്റ്റ് വരുന്നത്, ഏത് നല്ല ഡയറക്ടറിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് കുറേ ഫേവറേറ്റ് ഡയറക്ടേഴ്സ് ഉണ്ട്, അതൊരു വലിയ ലിസ്റ്റാണ്. അപ്പം അതിൽ ഞാൻ യുനോ ആദ്യം യുനോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ആ ലിസ്റ്റിൽ. സോ ഐ എം ലുക്കിംഗ് ഫോർവേഡ് ടു ഗ്രേറ്റ് സ്ക്രിപ്റ്റ്സ് ആൻഡ് ഗ്രേറ്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഗ്രേറ്റ് റോൾസ്. വർക്കിംഗ് വിത്ത് പൃഥ്വിരാജൻ, ജെയിംസ് ആൻഡ് ആലിസ്, ഇറ്റ് വാസ് എ വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു കോആക്ടറാണ്, വെരി ഡെഡിക്കേറ്റഡ് ആക്ടർ. എല്ലാ ഹിസ് കോൺസെൻട്രേഷൻ പവർ എന്ന് വെച്ചാൽ 100% ആണ്. ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാവരും ഇൻക്ലൂഡിങ് മൈസെൽഫ്, എൻ്റെ കോൺസെൻട്രേഷൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിലപ്പം മാറും, എല്ലാവർക്കും മാറും, ഇറ്റ്സ് ഹ്യൂമൻ. പക്ഷേ ഹീസ് സോ മച്ച് ഇൻ ടു ഇറ്റ്. ഒരു ഡയലോഗ് പറയുമ്പോഴോ ഒരു സീൻ ചെയ്യുമ്പോഴോ 100% കോൺസെൻട്രേഷൻ ഉള്ള ആകെ ഒരു ആക്ടർ ഞാൻ കണ്ടിട്ടുള്ളത് പൃഥ്വിരാജാണ്. അത്രയും ഒരു ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷൻ ആൻഡ് ഡെഡിക്കേഷൻ ഉണ്ട്. നമുക്ക് ബീങ് എ കോ ആക്ടർ, ബീങ് എ ന്യൂ കമർ കുറേ പഠിക്കാൻ പറ്റും. യുനോ ചെറിയ ചെറിയ സ്മോൾ തിങ്സ് മിസ്റ്റേക്കായിട്ട് പറയില്ലെങ്കിലും നമുക്ക് ചിലപ്പം എക്സ്പ്രഷനിൽ നിന്ന് മനസ്സിലാവും ഇത് ഞാൻ അത്ര കറക്റ്റായിട്ടല്ല ചെയ്യുന്നതല്ലേ. അങ്ങനെ യുനോ ലൈക്ക് എനിക്ക് കുറേ കൂടെ
എൻ്റെ ആക്ടിങ് സ്കിൽസേ ഷാർപ്പൺ ചെയ്യാൻ പറ്റി ഈ ഫിലിം കാരണം. എനിക്ക് പേഴ്സണലി ഞാൻ ഈ മൂവി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ലൈക്ക് യുനോ എനിക്കറിയാം എവിടെയൊക്കെയാണ് ഞാൻ ഇമ്പ്രൂവ് ചെയ്തത് എനിക്കറിയാം. സോ ഐ മീൻ അങ്ങനെ ഒരു വെരി നൈസ് ക്യാരക്ടർ, വെരി സ്വീറ്റ്, വെരി വെരി ഡൗൺ ടു എർത്ത്, വളരെ സ്വീറ്റാണ്, വെരി ഫ്രണ്ട്ലി ആണ്. ആൻഡ് എനിക്ക് ഐ മീൻ ഭയങ്കര നല്ല ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, ആൻഡ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ജെയിംസ് ആൻഡ് ഹാരിസിൽ വർക്ക് ചെയ്യുന്നത്. വൺ തിങ് ദാറ്റ് യു ഗൈസ് ഡോണ്ട് നോ അബൌട്ട് പൃഥ്വിരാജ്, എനിക്കും കുറേ തിങ്സ് അറിയില്ല പൃഥ്വിരാജിനെ കുറിച്ച്. പക്ഷേ ഞാൻ ഒബ്സർവ് ചെയ്ത ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം ഞാൻ പൃഥ്വിരാജിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, വെൻ ആർ യു ഗോയിങ് ടു ഡയറക്റ്റ് എ ഫിലിം? ബിക്കോസ് എനിക്ക് ഉറപ്പുണ്ട് പൃഥ്വിരാജ് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അത് വളരെ നല്ലൊരു സിനിമയായിരിക്കും എന്ന്. ബിക്കോസ് അത്രയൊരു ആസ് എൻ ആക്ടർ അല്ലാതെ ബാക്കി എല്ലാ ആസ്പെക്റ്റിലും അത്ര ഒരു കോൺസെൻട്രേഷനും അത്ര ഒരു ടാലൻറ്റും ഒരു ഫോക്കസും ഡെഡിക്കേഷനും എല്ലാം കൂടെ ഉള്ള ഒരു ആക്ടറാണ്. സോ ഡെഫിനറ്റ്ലി ദ അൺനോൺ ഫാക്ട് എന്താണെന്ന് വെച്ചാൽ പൃഥ്വിരാജ് വേഗം ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യും ഫോർ ഷുവർ, ആൻഡ് അത് വളരെ ഒരു നല്ല സിനിമയായിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഈ പ്രാവശ്യത്തെ ഫിലിംഫെയർ അവാർഡ്സ് ഇറ്റ് വാസ് എ ലോട്ട് ഓഫ് ഫൺ. എല്ലാ പ്രാവശ്യവും ഓരോ അവാർഡ്സിനും കാണുന്ന സിമിലർ ആൾക്കാരായിരുന്നു, ക്രൗഡായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം ഓരോ പുതിയ ആൾക്കാരെ കാണുമ്പം എൻ്റെ ഒരു ഹാബിറ്റ് ഉണ്ട്, അവരെ ഒബ്സർവ് ചെയ്യും, എന്താണ് അവരുടെ യുണീക്നെസ്, എന്താണ് അവരുടെ സ്പെഷ്യാലിറ്റി. അങ്ങനെ എനിക്ക് കുറേ കൂടെ ആൾക്കാരെ ഒബ്സർവ് ചെയ്യാൻ പറ്റി. വളരെ നല്ലൊരു ഫൺ എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ ആക്ടേഴ്സും വളരെ ലൈറ്റ് ഹാർട്ടഡ് ആൻഡ് ഭയങ്കര സ്വീറ്റ് ആൻഡ് സിമ്പിൾ ആൻഡ് ഹമ്പിൾ എല്ലാവരും ആയിരുന്നു. സോ ഓൾ ടുഗെദർ ഇറ്റ് വാസ് എ നൈസ് എക്സ്പീരിയൻസ്. ഞാൻ കുറേ ഐ മീൻ കുറേ പേര് അടുത്തിരുന്നവരെയൊക്കെ കുറേ ആൾക്കാരെ പുതിയതായിട്ട് മീറ്റ് ചെയ്തു. ഇറ്റ് വാസ് ഗുഡ് ഫൺ, ഇറ്റ് വാസ് എ ഗ്രേറ്റ് എക്സ്പീരിയൻസ്. എന്നെ അടുത്ത പ്രാവശ്യം ഇപ്പോൾ ഏത് അവാർഡ് ഫംഗ്ഷന് പോകാൻ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. വെൽ അക്കോർഡിംഗ് ടു മീ ഫാഷൻ ഇസ് ഓൾ അബൌട്ട് ബീയിങ് കംഫർട്ടബിൾ ഇൻ വാട്ട് യു ആർ ഇൻ. എനിക്ക് തോന്നുന്നു ഫാഷനബിൾ എന്ന് പറയുമ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന ക്ലോത്ത്സിൽ കംഫർട്ടബിൾ ആവുകയാണെന്നാണ്. ലൈക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു സാധനം ട്രെൻഡിങ് ആയതുകൊണ്ട് മാത്രം യുനോ ദാറ്റ് ഷുഡൻ ബി ദ റീസൺ യു വെയറിങ് ഇറ്റ്. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇടുന്നത്. ഞാൻ ഒരിക്കലും ഈ മാസത്തെ ട്രെൻഡ് ഇതാണ്, ഈ വർഷത്തെ ട്രെൻഡ് ഇതാണ്, അത് കാരണം ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ഡ്രസ്സ് ഇടാറില്ല. മേ ബി കുറേ ഐ മീൻ ഇൻ ദ സ്റ്റോർ കുറേ ഇൻ യുനോ സീസണിൽ വരുന്ന കാര്യങ്ങൾ കാണും, പക്ഷേ ചിലപ്പം ഐ മേ നോട്ട് പിക്ക് ഇറ്റ്. അപ്പം എൻ്റെ രീതിയിൽ ഐ മീൻ എല്ലാവർക്കും ഓരോ ഫാഷൻ സെൻസ് ഉണ്ട്, സോ ഐ ആം നോ വൺ ടു ജഡ്ജ് എനിബഡീസ് ഫാഷൻ സെൻസ്. പക്ഷേ അക്കോർഡിംഗ് ടു മീ നമുക്ക് ഏതാണ് സൂട്ട് ചെയ്യുന്ന ആ കളേഴ്സും ആ ഡിസൈൻസും ആ കംഫർട്ടാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം. ആൻഡ് ഡെഫിനറ്റ്ലി ഐ ബിലീവ് ഇൻ എക്സ്പെരിമെൻറ്റിങ്. എനിക്ക് ഡിഫറെൻ്റ് കൈൻഡ് ഓഫ് തിങ്സ് മിക്സ് ചെയ്യാൻ ഇഷ്ടമാണ്, ഇൻഡോ വെസ്റ്റേൺ ആണെങ്കിലും എന്താണെങ്കിലും. ഞാൻ എൻ്റെ സ്കൂൾ ഡേയ്സ് മുതൽ ഞാൻ വേറെ ആരും ട്രൈ ചെയ്യാത്ത ഓരോ കാര്യങ്ങൾ ചെയ്യായിരുന്നു. ലൈക്ക് എനിക്ക് ഇവിടെ ആറ് പിയേഴ്സിംഗ് ഉണ്ടായിരുന്നു, ആൻഡ് എനിക്ക് നോസിൽ ഒരു ക്ലിപ്പ് ഓൺ റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനത്തെ കുറേ തിങ്സ് ലൈക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് മുതൽ എക്സ്പെരിമെൻ്റ് ചെയ്യുന്നതാണ്. സോ ഈവൻ റൈറ്റ് നൗ ഐ ലൈക്ക് ടു എക്സ്പെരിമെൻറ്റ്. എനിക്കൊരു ആദ്യം ഒരു ട്രെൻഡ് ഫോളോ ചെയ്യാൻ ഇഷ്ടമല്ല, എനിക്ക് എൻ്റെ ഓൺ ട്രെൻഡ് ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. ആൻഡ് ഐ ലൈക്ക് ടു വെയർ സംതിങ് ഐ എം കംഫർട്ടബിൾ ഇൻ. അതെന്നെ ആരും ക്രിട്ടിസൈസ് ചെയ്താലും ഐ റിയലി ഡോണ്ട് മൈൻഡ്, ഓർ റിയലി ഡസൻറ്റ് മാറ്റർ, ഓർ you know. So I'm just, you know, I think fashion is about being comfortable in your own skin and in your own clothes, and as long as you're comfortable, you're happy, that's all that matters. Yes. So beautiful. Adim, like I worked on an ad with VKP സർ മലബാർ ഗോൾഡ്. അപ്പോഴായിരുന്നു ആ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ മൂവി പ്ലാൻ ചെയ്ത്. പക്ഷേ എനിക്ക് ആ സമയത്ത് ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ചോ ഫിലിംസിനെ കുറിച്ചോ എനിക്ക് കൂടുതൽ നോളജ് ഇല്ലായിരുന്നു. ഡയറക്ടേഴ്സോ ഒരു കൈൻഡ് ഓഫ് മൂവി ഒന്നും, ഐ മീൻ ഐ വാസ് വെരി അൺഅവെയർ. അപ്പം ഞാനൊരു പിന്നെ ഒരു എന്താ പറയുന്ന ഒരു അൺഎഡ്യൂക്കേറ്റഡ് പിന്നെ പിള്ളേരില്ലേ, അതുപോലെ ആയിരുന്നു ഈ ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് എൻ്റെ നോളജ് സീറോ ആയിരുന്നു. അപ്പം റിഗ്രറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അങ്ങനെ കുറേ മിസ്റ്റേക്സ് ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പം ദറ്റ്സ് നോട്ട് ദി ഓൺലി വൺ, ബട്ട് ഡെഫിനറ്റ്ലി യെസ്, അത്രയും നല്ലൊരു ഡയറക്ടറിൻ്റെ അത്രയും വലിയൊരു ഫിലിം അത്രയും വലിയ ഹിറ്റായ ഒരു മൂവി മിസ് ചെയ്തതിൻ്റെ ഒരു ഡെഫിനറ്റ്ലി ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് എന്താണ് ഫിലിം, എനിക്ക് എത്ര ഫിലിംസ് ഇഷ്ടമാണ്, എനിക്ക് എത്ര മൂവീസ് ആക്ട് ചെയ്യാൻ പാഷനേറ്റ് ആണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞില്ല. ഞാൻ പിന്നെ മൂവീസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എൻ്റെ ലെവൽ ഓഫ് ഡെഡിക്കേഷൻ ഓർ പാഷൻ ഓർ കമ്മിറ്റ്മെൻറ്റ് ടുവേർഡ്സ് ഫിലിംസ് എനിക്ക് തന്നെ മനസ്സിലായത്. സോ അന്ന് ഇറ്റ് വാസ് ടു ഏർലി. അപ്പം എല്ലാവരും അറിയാത്ത സമയത്ത് മിസ്റ്റേക്സ് ഉണ്ടാക്കും. സോ ഞാൻ എന്നെ തന്നെ ഫുഗീവ് ചെയ്തു, അത് അത്ര വലിയ പ്രോബ്ലം അല്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെ വലിയ മിസ്റ്റേക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചില മൂവി സ്കിപ്പ് ചെയ്തിട്ട് അത് വലിയ ഹിറ്റ് ആവാറുണ്ട്. സോ ഐ തിങ്ക് ഇറ്റ്സ് ഓക്കെ. ഐ മീൻ
that is life and it happens in life, so life has to go on. യെസ്, ആ പാർവതി എന്ന് പറഞ്ഞ വേറൊരു ആക്ട്രസ് ഉണ്ട്, വേറെ ഒരു ആക്ട്രസ് അല്ല, ആക്ച്വലി ഇൻഫാക്ട് മൂന്നാല് ആക്ട്രസ്സസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു ഫേവറേറ്റ് പേരായിരിക്കും പാർവതി. എല്ലാ പേരൻസിനും അവരുടെ പിള്ളേർ പാർവതി എന്നായിരുന്നു ഒരു പ്രാവശ്യം. ഐ തിങ്ക് യുനോ അറ്റ് വൺ പോയിന്റ് എല്ലാവരും അങ്ങനെ ആയിരുന്നു നെയിം ചെയ്തത്. പക്ഷേ എനിക്ക് ആക്ച്വലി കുറേ കോൾസ് മറ്റേ പാർവതീൻ്റെ വന്നിട്ടുണ്ട്. മറ്റേ പാർവതിയും എനിക്കറിയാം. അപ്പം പാർവതിയും പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ ആൾക്കാർ ഇങ്ങനെ യുനോ ദേ ഗെറ്റ് കൺഫ്യൂസ്ഡ്. പക്ഷേ ഐ റിയലി ഡോണ്ട് തിങ്ക് ഇറ്റ് മാറ്റേഴ്സ്, ബിക്കോസ് പാർവതി ഇസ് സച്ച് എ ബ്യൂട്ടിഫുൾ നെയിം. അത്രയും നല്ലൊരു പേരാണ്, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേരാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ പിന്നെ ഇത്രയും മീനിങ് ഫുൾ ആൻഡ് എന്താ പറയുക, ഒരു ബ്യൂട്ടി ഉള്ളൊരു പേരാണ്. അപ്പം അത് കാരണം എനിക്ക് തോന്നുന്നില്ല അത് എഫക്റ്റ് ചെയ്യണം. എനിക്ക് വേറൊരു പാർവതി ഉള്ളത് കാരണം എനിക്ക് ഒരു രീതിയിലും എൻ്റെ കരിയറോ എൻ്റെ ലൈഫോ ഒരു രീതിയിലോ എഫക്റ്റ് ചെയ്യുന്നില്ല. ആൾക്കാർ കുറച്ച് പേര് കൺഫ്യൂഷൻ ആവുന്നത് വലിയ കാര്യമല്ല. ആൻഡ് വൺ മോർ തിങ് ഇസ് പാർവതി എന്ന പേരുള്ള കൂടുതൽ ആൾക്കാരും വളരെ സക്സസ്ഫുൾ ആണ്. അത് ഞാൻ ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രം കണ്ടിട്ടുള്ളതല്ല, ബട്ട് പാർവതി എന്ന പേരുള്ളവർ കുറേ, ഐ മീൻ ഇറ്റ് ഈസ് ഒരു ഡിഗ്നിഫൈഡ് ആൻഡ് ഒരു എന്താ പറയുന്നത് വേറൊരു ഓറ ഉള്ളൊരു പേരാണ്. സോ അത്രയും നല്ലൊരു പേരൊരിക്കലും അത് കാരണം എനിക്ക് നെഗറ്റീവായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് വേറെ പേര് ട്രൈ ചെയ്യാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊരിക്കലും വേറൊരു പാർവതി ഉള്ളത് കൊണ്ടല്ല. ആൻഡ് ഐ ഡോണ്ട് തിങ്ക് ദാറ്റ് എഫക്ട്സ് മീ ഇൻ എനി വേ ഓർ എനിബഡി എനി അതർ പാർവതി ഇൻ എനി വേ, ബിക്കോസ് യു നോ വെൻ യു ആർ നീഡഡ് ദേ നോ യു. ഐ മീൻ യുവർ ഐഡൻറ്റിറ്റി മാറ്റേഴ്സ്, ദ നെയിം റിയലി ഡസൻറ്റ് മാറ്റർ. സോ coming back to the question, it really doesn't affect me in any way that there are many other Parvathis in the industry. I'm very happy and proud of having such a beautiful name like Parvathi. Acting and modeling, adu enikku compare cheyan pattana rendu karyangalana. It's endha parana, ആക്ടിങ്ങും മോഡലിങ്ങും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് തിങ്സ് ആണ്. ഞാൻ മോഡലിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ എൻ്റെ ഒരു ഹൈസ്കൂളിൽ മുതൽ മോഡലിംഗ് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് എന്താ പറയുന്നത് ഭയങ്കര പാഷനേറ്റും ഇൻട്രസ്റ്റും ഉള്ളൊരു കാര്യമാണ് മോഡലിംഗ്. പക്ഷേ മോഡലിങ്ങും ആക്ടിങ്ങും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല, ബിക്കോസ് ആക്ടിങ്ങിന് കുറേ കൂടെ പേഷ്യൻസ് വേണം, ഡെഡിക്കേഷൻ വേണം, കുറേ സമയമെടുക്കും, ഒരു ക്യാരക്ടറിൽ കുറേ നാൾ ഇരിക്കണം. മോഡലിംഗ് ഈസ് നോർമലി ഒരു ദിവസത്തിൻ്റെ അസൈൻമെൻറ്റ് അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഷൂട്ട്. പക്ഷേ ഈ രണ്ട് ഫീൽഡിലും ഐ തിങ്ക് വൺ തിങ് ഈസ് യു നീഡ് എന്താ പറയുന്നത്, ശരിക്കും ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആക്ടിങ് ആണെങ്കിലോ മോഡലിംഗ് ആണെങ്കിലോ രണ്ടും ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇറ്റ് ഓൾ ഡിപ്പെൻഡ്സ് ഓൺ യുവർ പാഷൻ, വാട്ട് യു ലൈക്ക്. കുറേ പേരുണ്ട് എനിക്കറിയാം ആക്ടിങ് അവർക്ക് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ ഒട്ടും മോഡലിംഗ് ഇഷ്ടമല്ല. പക്ഷേ കുറേ പേർക്ക് മോഡലിംഗ് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ ഒരിക്കലും ആക്ട്രസ് ആവാൻ ആഗ്രഹമില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. സോ എനിക്കൊരിക്കലും, എനിക്കും ഞാൻ മോഡലായിരുന്നു, അപ്പോൾ എനിക്കൊരിക്കലും ആക്ടിങ്ങിൽ കയറാൻ ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു. അപ്പോഴായിരുന്നു വി കെ പ്രകാശ് സർ എനിക്ക് ആ ബ്യൂട്ടിഫുൾ മൂവിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പം അതുകൊണ്ടായിരിക്കും ഐ വാസ് വെരി കംഫർട്ടബിൾ, ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ആ മോഡലിംഗ് ലൈഫിലും, ഇനോ നല്ല നല്ല ആഡ്സ് ഒക്കെ ചെയ്യുന്നത്. ഒരിക്കലും ആക്ടിങ് എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ വൺസ് ഞാനൊരിക്കൽ ആക്ടിങ് ട്രൈ ചെയ്തപ്പോഴോ, ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഭയങ്കര പാഷനേറ്റും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു സബ്ജക്റ്റാണ് ആക്ടിങ്. എനിക്ക് ഭയങ്കര ഒരിക്കലും ബോറടിക്കാതെ എനിക്ക് ഭയങ്കര ഫോക്കസ്ഡ് ആവാൻ പറ്റുന്ന ഒരു ഇറ്റ് ഈസ് ഡെഫിനറ്റ്ലി എ കരിയർ ലൈക്ക് ദാറ്റ്. അത് കാരണം ഐ ലവ് ബോത്ത്. എനിക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ എത്ര വലിയ ആക്ട്രസ് ആയാലും എനിക്ക് എപ്പോഴും ഒരു മോഡലും ആയിരിക്കും. ആൻഡ് ഞാൻ എത്ര മോഡലിംഗ് ചെയ്താലും ഐ വുഡ് ഓൾവേസ് ലവ് ടു ആക്ട്. സോ ഫ്യൂച്ചർ പ്രോജക്ട്സ് ഇൻ മലയാളം, എനിക്ക് കുറച്ച് കോൾസ് ഉണ്ട്. ഞാൻ ഒരു പ്രോജക്റ്റും ഇപ്പം പുതിയ പ്രോജക്റ്റ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് കുറച്ച് കപ്പിൾ ഓഫ് ഓഫേഴ്സ് ഉണ്ട്. ഞാൻ അത് ഫൈനൽ സ്റ്റേജസ് ഓർ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും എനിക്കത് ഡിസ്ക്ലോസ് ചെയ്യാൻ ആഗ്രഹം. ഐ ഡോണ്ട് വാണ്ട് ടോക്ക് അബൌട്ട് ഇറ്റ് റൈറ്റ് നൗ. നമ്മുടെ മലയാളി ഓഡിയൻസ് പ്രേക്ഷകർക്ക് എനിക്കൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട്. എനിക്ക് ഐ മീൻ നമ്മുടെ ഇൻഡസ്ട്രിയാണ് ഏറ്റവും നല്ല മൂവീസ് ഉണ്ടാക്കുന്നത്, ഏറ്റവും നല്ല ടാലൻറ്റഡ് ആൾക്കാരുണ്ട്, ഏറ്റവും എഡ്യൂക്കേറ്റഡ് പീപ്പിളുണ്ട്, യുനോ ലിറ്ററസി പെർസെൻറ്റേജ് ഇസ് ഹൈ. പക്ഷേ എനിക്കൊരു തോന്നലുണ്ട്, ഐ എം ഷുവർ എ ലോട്ട് ഓഫ് യു അഗ്രീ വിത്ത് ഇറ്റ്, നമ്മുടെ ഇൻഡസ്ട്രിയിലും നമ്മുടെ ആൾക്കാരാണ് ഏറ്റവും എന്താ പറയുന്നത്,
വി സംടൈംസ് ഫൊഗെറ്റ് ടു അപ്രീഷിയേറ്റ് ടാലൻറ്റ്. നമ്മൾ നമ്മൾ നമ്മുടെ ഓഡിയൻസ് കുറേ കുറ്റങ്ങൾ ആൾക്കാരെ കണ്ടുപിടിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പം എല്ലാവരും എല്ലാ എനിക്കറിയുന്ന എല്ലാ മലയാളികളും എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ അവർക്ക് പേടിയാണ്. അവർ പറയും, അയ്യോ ഞാനിതിട്ടാൽ അത് കറക്റ്റ് ആവുമോ, അപ്പോൾ എന്തായിരിക്കും കമൻസ് വരുന്നത്, മലയാളി ഓഡിയൻസ് അല്ലേ, എന്തായിരിക്കും പറയുന്നത്. വേറെ സ്റ്റേറ്റിലുള്ള ആൾക്കാരും വരെ പറയാറുണ്ട് ചിലപ്പം, ഓ കേരളത്തിലെ ഏതെങ്കിലും വെബ്സൈറ്റിലിട്ടാൽ എന്തായിരിക്കും റെസ്പോൺസ് എന്നറിയില്ല, ചിലപ്പോൾ അവരിങ്ങനെ പറഞ്ഞാലോ. അപ്പം എല്ലാവർക്കും ഒരു പേടിയുണ്ട്. അപ്പം എന്താ പറയുന്നത്, നമുക്ക് കുറച്ചുകൂടെ നമ്മളെല്ലാവരും ഞാൻ ഉൾപ്പെടെ എല്ലാവരും നമ്മൾ ആസ് എൻ ഓഡിയൻസ് നമ്മൾ ആൾക്കാരെ കുറേ കൂടെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് കുറേ കൂടെ എൻകറേജ്മെൻറ്റ് കൊടുക്കണം. നമ്മൾ കുറേ നമുക്ക് എല്ലാവർക്കും ഭയങ്കര എളുപ്പമാണ് മിസ്റ്റേക്സ് കണ്ടുപിടിക്കാൻ. എനിക്ക് തന്നെ എൻ്റെ ഓൺ മിസ്റ്റേക്സിനെക്കാട്ടിൽ വേറെ ആരുടെയും മിസ്റ്റേക്സ് കണ്ടുപിടിക്കാനായിരിക്കും എനിക്ക് എളുപ്പം. അത് ഇറ്റ്സ് ഹ്യൂമൻ നേച്ചർ. പക്ഷേ ആസ് എൻ ഓഡിയൻസ് ഐ തിങ്ക് ആൻഡ് ആസ് മലയാളീസ് വി ഹാവ് നമുക്ക് കുറേ കൂടെ പോസിബിലിറ്റി ഉണ്ട് കുറ്റപ്പെടുത്താൻ. പക്ഷേ എനിക്ക് തോന്നുന്നു കുറ്റപ്പെടുത്തുന്നത് നല്ലതാണ്, മിസ്റ്റേക്സ് പോയിൻ്റ് ഔട്ട് ചെയ്യുന്ന ചൂണ്ടിക്കാണിക്കുന്ന നല്ലതാണ്, അത് എല്ലാവർക്കും യുനോ ഫോർ യുവർ ഗ്രോത്ത് ഇറ്റ്സ് ഗുഡ്. പക്ഷേ കുറേ കൂടെ റെസ്പെക്റ്റും കുറേ കൂടെ എന്താ പറയുന്നത് കുറേ കൂടെ അപ്രീസിയേഷനും കൂടെ ആ കുറ്റത്തിൻ്റെ കൂടെ അപ്രീസിയേഷനും കൂടെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാ ആക്ടേഴ്സ് ആണെങ്കിലോ അപ്കമ്മിങ് ആരാണെങ്കിലോ എല്ലാവർക്കും കുറേ കൂടെ ഒരു എൻകറേജ്മെൻ്റ് ആയിരിക്കും, കുറേ കൂടെ അത് അവരെ ഹെൽപ്പ് ചെയ്യും. ഐ മീൻ ആസ് യുനോ ആസ് ഫ്രം ദ സെയിം കമ്മ്യൂണിറ്റി ഓർ ആസ് ഫ്രം ദ സെയിം സ്റ്റേറ്റ് ഓർ യുനോ വി ക്യാൻ ഓൾ ബി ദർ ഫോർ ഈച്ച് അതർ ആൻഡ് സപ്പോർട്ട് ഈച്ച് അതർ മോർ. സോ എനിക്കൊരു എല്ലാവർക്കും ഒരു മെസ്സേജ് പറയാനുള്ളത്, നമ്മളൊക്കെ വി ഷുഡ് ഓൾ സപ്പോർട്ട് ഈച്ച് അതർ മോർ. ദാറ്റ് ഇസ് സംതിങ് ഐ സ്ട്രോങ്ലി ബിലീവ്. നമ്മളിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരിക്കലും അത് ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്യുന്നതായിട്ട് തോന്നരുത്. പക്ഷേ പ്ലീസ് മോർ സപ്പോർട്ട്, മോർ എൻകറേജ്മെൻറ്റ് ടു ഈച്ച് ആൻഡ് എവറി വൺ, ടു ഈച്ച് ആൻഡ് എവറി വൺ യുനോ ഇൻ ദ സ്റ്റേറ്റ്, ഇൻ ദ കൺട്രി and in the world. So as Malayalis, this is one place where all of us, me, you, all of us should improve, that we should all learn to support each other, love each other and respect each other more, and that is surely going to make an impact and make a stand out. So let's all do that from now, okay? Hi, this is Parvathi Nair. എനിക്ക് തന്നെ അറിയാത്തൊരു ആൻസറാണ്. ഞാൻ അത്ര കറക്റ്റായിട്ടല്ല ചെയ്യുന്നല്ലേ.